ഏറ്റുമാനൂർ പൊയ്കപ്പുറം രാജീവ് ഗാന്ധി കോളനിയിൽ ഗുണ്ടാ വിളയാട്ടം. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചയാളെ പിടികൂടാൻ പോലീസും തയ്യാറാകാത്തതിനെ തുടർന്ന് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനിൽ പായ വിരിച്ചു കിടന്ന് ഉപരോധ സമരം നടത്തി. മന്ത്രി വി എൻ വാസവൻ ഇടപെട്ടതിനെ തുടർന്നാണ് പ്രതി നവാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പട്ടിത്താനം പൊയ്കപ്പുറം കോളനിയിൽ രാത്രി 7:30 നവാസ് എന്നയാൾ വടിവാൾ വീശി ഒരു കുടുംബത്തെ ആക്രമിക്കാൻ ശ്രമിച്ചത്. സുമ മൻസിലിൽ ഷറഫുനീസയും കുടുംബവും നടത്തുന്ന കടയിലും ഇയാൾ ഭീഷണിയുമായെത്തി. ഷറഫുനീസയും മകളും ഭർത്താവും രണ്ടു കുട്ടികളും അംഗപരിമിതിയായ വൃദ്ധ മാതാവുമാണ് വീട്ടിലുണ്ടായിരുന്നത്. നമുക്കൊന്നും ഇറങ്ങി ഓടാനും പറ്റുമോ? ഒന്നും പറ്റുകയില്ല. എന്ത് ചെയ്ത് ഞങ്ങള് പിള്ളേരെ എടുത്തോണ്ട് പോയി താഴോട്ട്. അവിടുന്ന് പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും നവാസിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. അക്രമിയെ പിടികൂടുന്നതിന് പകരം ഷറഫുന്നീസയോട് അല്പസമയം മാറി നിൽക്കാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. തിരികെ പോകുന്നതിന് മുമ്പ് പോലീസിന്റെ സഹായത്തോടെ ഷറഫുന്നീസ കാൽ മുറിച്ചു മാറ്റിയ വൃദ്ധമാതാവിനെ പുറത്തിറക്കിയിരുന്നു. ഇതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തി പായ വിരിച്ചു കിടന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു കുടുംബം. വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് ഷറഫുനീസ പറഞ്ഞു. വിവരമറിഞ്ഞെത്തിയ നഗരസഭാ ചെയർമാനും കുടുംബത്തോട് തിരികെ വീട്ടിലേക്ക് മടങ്ങാനാണ് നിർദ്ദേശിച്ചത്. ഞങ്ങളിവിടെ കടയിലുണ്ടായിരുന്നു. ഇതിലേക്കൂടെ നവാസ് പോയ വഴിക്ക് തന്നെ നവാസ് ഇവിടെ നിന്ന് ഞങ്ങൾ തെറി വിളിക്കുമായിരുന്നു. അവിടെ നിന്ന് വീട്ടിൽ പോയി വലിയൊരു വടിവാൾ പോലത്തെ ഒരു വലിയൊരു സാധനം എടുത്തുകൊണ്ട് വന്ന് പുള്ളിക്കാരനെ വെട്ടാൻ വന്ന് സകല ഒരു ഇതിനാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ ഇവിടെ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് അവിടെ നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്ക് പോയി ബഹളമായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ പോലീസുകാരെ വിളിച്ച് വരുത്തി ഏറ്റുമാൻ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നു. അവരെ തല്ലാൻ ചെന്ന് പോലീസുകാരെ കല്ലെടുത്ത് എറിയാൻ ചെന്ന് അവർക്ക് നിവൃത്തിയില്ലാതെ അവർ തിരിച്ചു പോകാൻ പോയി. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എങ്ങോട്ടേലും പോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ കാലില്ലാത്ത അമ്മയാണ്, അമ്മേനെ എനിക്ക് അവിടെ നിന്ന് ഇറക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു. അന്നേരം അവർ ഞങ്ങൾക്ക് പറ്റത്തില്ലെന്ന് ആദ്യം പറഞ്ഞു. ഞങ്ങളെ അവർ ഉപദ്രവിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞാൻ വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞാലേ അടുത്ത പോലീസുകാർ തിരിച്ചു പോയി എൻ്റെ അമ്മേനെ എനിക്ക് എടുത്ത് ഇറക്കി തന്നു. എൻ്റെ ആങ്ങളുടെ കുഞ്ഞാണ് അടുത്ത് ഇറക്കിയത്. അന്നേരം അവൻ ഭയങ്കര ബഹളമായിരുന്നു. അവിടെ ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് ഒരു മണിക്കൂർ സമയം ഞങ്ങൾ സ്റ്റേഷനിൽ ചിലവഴിച്ചിട്ടും അവിടെ നിന്ന് ഒരു ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഞങ്ങളോട് നിങ്ങൾ വീട്ടിൽ പോകാനാണ് പറഞ്ഞത്, നാളെ രാവിലെ നവാസിനെ വിളിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ പാവിരിച്ച് സമരം ചെയ്തു എൻ്റെ അമ്മേനെയും കൊണ്ട്. അവിടെ നിന്ന് ജൗലി ജോർജ് നമ്മുടെ ചെയർപേഴ്സണിൽ വന്ന് പുള്ളിക്കാരത്തെ പോലീസുകാരും അവിടെ സംസാരിച്ചപ്പം ആ പോലീസുകാർ പറഞ്ഞ വാക്ക് തന്നെ പുള്ളിക്കാരത്തും പറഞ്ഞു, നിങ്ങൾ ഇന്ന് വീട്ടിൽ പോവുക, നാളെ രാവിലെ നമുക്ക് നവാസിനെ കൊണ്ടുവന്ന് സംസാരിച്ച് പ്രശ്നം പറഞ്ഞ് തീർക്കാമെന്നാണ് പറഞ്ഞത്. അവിടെ ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയതിൻ്റെ സ്ഥിതിക്ക് മനോരമയുടെ റിപ്പോർട്ടർ വന്ന് ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്ത് സംസാരിച്ചു. സർക്കിൾ വന്നു, അങ്ങനെ മന്ത്രി വാസവൻ ചേട്ടനും സംസാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് ആനുകൂല്യം ഉണ്ടായത്. ഞങ്ങൾക്ക് ജീവിക്കണം, എൻ്റെ അമ്മയ്ക്ക് കാലില്ല. എൻ്റെ മരുമകൻ സന്ധിവാതം വന്ന് തളർന്നു പോയതാണ്. അവന് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. 10 വയസ്സും 5 വയസ്സുള്ള 2 കുഞ്ഞു മക്കളുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇട്ട കടയാണിത്. ഇതെല്ലാം വന്ന് നശിപ്പിച്ച് അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞു. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. ഇവർ ആയുധം ഉണ്ടാക്കുന്നവരാണ്. കഴിഞ്ഞ ആഴ്ച ഇവരുടെ വീട് റെയ്ഡ് ചെയ്ത് വടിവാൾ ഉണ്ടാക്കുന്നു പറഞ്ഞ് അതിൻ്റെ ഒരു പരാതിയുടെ പുറത്താണ് ഞങ്ങളാണ് വിളിച്ച് പറഞ്ഞു പറഞ്ഞാണ് ഞങ്ങളെ കൊല്ലാൻ നടക്കുന്നത്. വെട്ടിക്കൊല്ലുമെന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ അവർ പോലീസുകാർ മുമ്പ് വെച്ച് പറഞ്ഞ് എന്നെ വെട്ടിക്കൊന്നു കളയും, 2 കഷ്ണമാക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ജീവനിൽ എനിക്ക് പേടിയുണ്ട്. എനിക്ക് 2 മക്കളുണ്ട്. എൻ്റെ തള്ളയെ എനിക്ക് സംരക്ഷിക്കണം. വിവരമറിഞ്ഞ് മന്ത്രി വി എൻ വാസവൻ പ്രശ്നത്തിൽ ഇടപെട്ടതിനെ തുടർന്നാണ് നവാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായത്. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴും നവാസ് കുടുംബത്തിന് നേരെ ഭീഷണി ഉയർത്തി. നവാസ് മുൻപും ഇത്തരത്തിൽ സമീപവാസികളായ കുടുംബങ്ങളോട് പെരുമാറിയിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നവാസിനെ സൂക്ഷിക്കണം പറഞ്ഞു കൊറോണ സമയത്ത്. എല്ലാരും പേടിച്ച് ആരും പ്രതികരിക്കരുത്. പ്രതികരിച്ചാൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പക്ഷേ ഇവനെ പറയാം, നമുക്ക് അതൊരു പ്രത്യേക രീതിയിലാണ്. ഞങ്ങളോട് രക്ഷപ്പെടും. കാലില്ലാത്ത അമ്മേനെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്ന് ചിന്തിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല. ഞാനൊരു വീട്ടിൽ ജോലി ചുറ്റി പോകുന്നുണ്ട്. ആ വീട്ടുകാരുടെ സഹായത്തിലാണ് എൻ്റെ അമ്മേനെ ഞാൻ നോക്കുന്നത്. അക്രമഭീഷണി ഉയർത്തിയ ആൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് പോലും മടിച്ചു നിൽക്കുന്നത് പ്രദേശവാസികളിൽ ആശങ്കയ്ക്കിടയാക്കുകയാണ്. കർശന നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകാത്തത് ഗുണ്ടകൾക്ക് കൂടുതൽ അക്രമത്തിന് പ്രോത്സാഹനമാവുകയാണ്. സ്റ്റാർ വിഷൻ ന്യൂസ്, ഏറ്റുമാനൂർ.